ഹായ്. അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ച a+b² ബന്ധപ്പെട്ട പ്രോബ്ലങ്ങളിലേക്ക് പോകാം. അഥവാ a+b² പഠിച്ചിട്ട് എന്താണ് പ്രയോജനം? അപ്പോഴാണ് ടീച്ചർ പറഞ്ഞത് നമുക്ക് നമ്പറുകളുടെ സ്ക്വയറുകൾ കാണാൻ വളരെ എളുപ്പത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒരു മാർഗമാണ് എന്ത് a+b². അപ്പോൾ ടീച്ചർ ഇവിടെ 3 വർക്കുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ടീച്ചർ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുത്തതാണ്. ഈ 2 വർക്കുകൾ പേജ് നമ്പർ 82 വർക്കുകളാണ്. അപ്പൊ പേജ് നമ്പർ 82 ഒരു വർക്ക് നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ടും തന്നിട്ടുണ്ട്. അപ്പൊ ആ ഹോംവർക്ക് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. നോക്കൂ, ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് 103ന്റെ സ്ക്വയർ കാണാനാണ്. 103ന്റെ സ്ക്വയർ കാണുക എന്ന് പറഞ്ഞാൽ 103നെ 103 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം എന്നർത്ഥം. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊരു എളുപ്പ വഴിയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴാണ് നമുക്ക് a+b² ഗുണം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുക. 103 എന്ന് പറയുമ്പോൾ അഥവാ 103 എന്ന് പറയുമ്പോൾ 100ന്റെ തൊട്ടടുത്ത് വരുന്ന നമ്പറാണ്. അപ്പോൾ മാക്സിമം 0 വരുന്ന നമ്പറുകൾ നമ്മൾ എടുക്കുക. 110 എടുക്കണേക്കാൾ നല്ലത് എന്താണ്? 100 എടുക്കുക. അപ്പൊ 100നോട് അഥവാ 100നോട് 3 ആഡ് ചെയ്യുമ്പോൾ അഥവാ 3 ആഡ് ചെയ്യുമ്പോഴാണ് 103 കിട്ടുക. അപ്പൊ 103ന്റെ സ്ക്വയർ കാണാൻ എന്ത് ചെയ്താൽ മതി? 100 + 3ന്റെ സ്ക്വയർ കണ്ടാൽ മതി. 100 + 3ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, എയുടെ സ്ഥാനത്ത് 100ഉം ബിയുടെ സ്ഥാനത്ത് 3ഉം. അപ്പൊ a+b² ഓരോ കണക്കിനും ഇങ്ങനെ എഴുതണ്ട. ടീച്ചർ ആദ്യത്തെ ഒരു കണക്കായതുകൊണ്ട് പഠിപ്പിച്ചു തരാണ്. ആദ്യത്തതിന്റെ സ്ക്വയർ പ്ലസ് ഇങ്ങനെ പഠിക്കണം കേട്ടോ, കാണാതെ പഠിക്കരുത്. 2 × ഫസ്റ്റ് ടേം × സെക്കൻഡ് ടേം പ്ലസ് സെക്കൻഡ് ടേമിന്റെ സ്ക്വയർ. അങ്ങനെ വരുമ്പോ നോക്കൂ, എയുടെ സ്ഥാനത്ത് 100 അല്ലേ? അപ്പൊ എന്താ കിട്ടുന്നത്? 100ന്റെ സ്ക്വയർ പ്ലസ് 2 × ഫസ്റ്റ് ടേം ഈസ് ഈക്വൽ ടു 100 × സെക്കൻഡ് ടേം ഈസ് ഈക്വൽ ടു 3 പ്ലസ് സെക്കൻഡ് ടേമിന്റെ സ്ക്വയർ 3². ഇനി നോക്കൂ, വളരെ എളുപ്പമാണ്. 100ന്റെ സ്ക്വയർ കാണാൻ ശ്രദ്ധിക്കുക. 0 ഒഴിവാക്കിയിട്ടുള്ള സംഖ്യ എടുക്കുക. 1ന്റെ സ്ക്വയർ 1. ഇതിലെ 2 0 ഉണ്ടെങ്കിൽ സ്ക്വയറില് അതിന്റെ ഡബിൾ 0 ഉണ്ടായിരിക്കും, അഥവാ ഇരട്ടി 0 ഉണ്ടായിരിക്കും. അപ്പൊ 100ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? 10,000 ആണ്. തിരിച്ചു പോകാനും അറിയണം കേട്ടോ. 10,000ൽ 4 0 ഉണ്ടെങ്കിൽ അതിന്റെ സ്ക്വയർ റൂട്ടിൽ എത്ര 0 ഉണ്ടാവുള്ളൂ? പകുതി 0 ഉണ്ടാവുകയുള്ളൂ. പ്ലസ് ഇനി നോക്കൂ, ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. ഇവിടെ 100 ആണ്. അപ്പൊ അതിലത്തെ 1 എടുക്കുക. 1 × 2 2, 2 × 3 6. ഈ 2 0 ആഡ് ചെയ്ത് കൊടുക്കുക. 600 പ്ലസ് 3യുടെ സ്ക്വയർ 9. നോക്കൂ എത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന്. ഈക്വൽ ടു 10,000ഉം 600ഉം 9ഉം. 600ഉം 9ഉം കൂടെ കൂട്ടിയാൽ 609, അഥവാ 609. 609ഉം 10,000ഉം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 10,609 എന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ആൻസർ കിട്ടും. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇതിന്റെ പ്രയോജനം എന്താണ്. ഇനി ടീച്ചർ അടുത്ത എഴുതുന്ന സമയത്ത് ഇതൊന്നും എഴുതില്ല, ഇനി നേരെ ഇതേപോലെ എഴുതുകയുള്ളൂ. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ടെക്സ്റ്റിലത്തെ പേജ് നമ്പർ 82 ഒരു പ്രോബ്ലം ആണ് 10½ സ്ക്വയർ. നോക്കൂ, ഇത് പിന്നെ എങ്ങനെയെങ്കിലും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കാണും. ഇതെന്താ ചെയ്യേണ്ടത്? 10½ സ്ക്വയർ ആണ് കണ്ടുപിടിക്കേണ്ടത്. കണ്ടാൽ തന്നെ പേടിയാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? 10 ഉണ്ട്, 10 മുഴുവനായിട്ടുണ്ട്, പിന്നെ അരയും ഉണ്ട്. അതാണല്ലോ 10½ അഥവാ 10.5. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഇതിനെ എങ്ങനെ എഴുതാം? 10 + ½ എന്ന് എഴുതാം. 10നോട് അര ചേർന്നതാണ് 10.5. 10നോട് അഥവാ 10നോട് ഹാഫ് ചേർന്നതാണ് 10½ അപ്പൊ 10.5യുടെ സ്ക്വയർ കാണാൻ പറഞ്ഞാൽ 10 + ½ ക്ലിയർ ആയല്ലോ? ഈക്വൽ ടു എയുടെ സ്ഥാനത്ത് 10ഉം ബിയുടെ സ്ഥാനത്ത് 1/2ഉം. ഫസ്റ്റ് ടേമിന്റെ സ്ക്വയർ പ്ലസ് പറഞ്ഞു നോക്കൂ ടീച്ചറുടെ കൂടെ, 2 × ഫസ്റ്റ് ടേം × സെക്കൻഡ് ടേം. അപ്പൊ 10 × 1/2. ഇതാണ് അടുത്ത ടേം വരിക. ബ്രാക്കറ്റ് ഇട്ട് പഠിക്കുക, അപ്പൊ തെറ്റാതെ എഴുതാം. പ്ലസ് സെക്കൻഡ് ടേമിന്റെ സ്ക്വയർ ഈക്വൽ ടു
10ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 100 ആണ്. പ്ലസ് ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ 2 ഡിനോമിനേറ്ററിലാണ്, ഇവിടുത്തെ 2 ന്യൂമറേറ്ററിലാണ്. രണ്ടും ക്യാൻസൽ ചെയ്ത് പോകും. ബാക്കി 1 × 10 = 10. പ്ലസ് ഇനി ഒരു ഫ്രാക്ഷന്റെ സ്ക്വയർ കാണാൻ ന്യൂമറേറ്ററിനെ സ്ക്വയർ ചെയ്യുക. അപ്പൊ 1ന്റെ സ്ക്വയർ 1, ഡിനോമിനേറ്ററിനെയും സ്ക്വയർ ചെയ്യുക. അപ്പൊ 2ന്റെ സ്ക്വയർ 4 = 100 + 10 110 + 1/4. ഇതിനെ നമുക്കറിയാം ഫ്രാക്ഷൻ ആക്കി എഴുതുമ്പോൾ 110 and 1/4. എത്ര എളുപ്പത്തിൽ നമുക്ക് കിട്ടിയെന്ന് നോക്കി നോക്കൂ. 110 1/4 ആണ്. ഇതേപറ്റി നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുന്നതുകൊണ്ടാണ് ടീച്ചർ ഇത്രയും സ്ലോയില് പറഞ്ഞു പോകുന്നത്. നമുക്കിത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ഇതിന്റെ ആൻസർ നമുക്ക് ഇവിടേക്ക് വളരെ പെട്ടെന്ന് നമുക്ക് എത്താൻ സാധിക്കും. പ്രാക്ടീസ് ചെയ്ത് ഈ വർഷം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത കൊല്ലം മുതൽ നിങ്ങൾക്കിത് വളരെ സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാം. ഇനി നോക്കൂ, ഒരു എക്സാമ്പിളും കൂടെ ടീച്ചർ ചെയ്തു തരുന്നു. ശ്രദ്ധിച്ചോളൂ. 10.2 the whole square ഒരു ഡെസിമൽ നമ്പർ ആണ്. 10 രൂപ 20 പൈസ എന്ന രീതിയിൽ ചിന്തിച്ചൂടെ? 10 ഉണ്ട്, 0.20 ഉണ്ട്. 0.20 അല്ല, 0.2 ഉണ്ട്. അപ്പൊ 10നോട് എത്ര ആഡ് ചെയ്തതാണ്? 0.2 ആഡ് ചെയ്തതാണ് 10.2. 2.5 എന്ന് പറഞ്ഞാൽ എത്ര? 2.5 എന്ന് പറഞ്ഞാൽ എന്താ? 2 + 0.5 ആണ്. അപ്പൊ ഇതിനെ അഡീഷൻ ആയിട്ട് എഴുതാൻ പഠിച്ചാൽ പിന്നെ എളുപ്പമായി. ദ ഹോൾ സ്ക്വയർ = ശ്രദ്ധിക്കണേ, ഫസ്റ്റ് ടേമിന്റെ സ്ക്വയർ 10² + 2 × ഫസ്റ്റ് ടേം 10 ആണ് × 0.2 സെക്കൻഡ് ടേം പ്ലസ് സെക്കൻഡ് ടേമിന്റെ സ്ക്വയർ 0.2ന്റെ സ്ക്വയർ. ഇവിടെ ബ്രാക്കറ്റ് ഉപയോഗിച്ച് പഠിക്കുക. അപ്പൊ എഴുതുന്നത് വളരെ നീറ്റ് ആകും. = 10ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 പ്ലസ് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഡെസിമൽ വരുന്നുണ്ട്. അപ്പൊ ഡെസിമൽ ഒഴിവാക്കി മൾട്ടിപ്ലൈ ചെയ്യുക. 2 × 2 4, 4 × 1 4 എന്ന് കിട്ടും. 0 ആഡ് ചെയ്താൽ 40 എന്ന് കിട്ടും. പക്ഷെ റിസൾട്ടില് ഒരു ഡെസിമൽ ചേർക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 4.0 എന്ന് കിട്ടും. അഥവാ 4 കഴിഞ്ഞിട്ട് ഒന്നുമില്ല. പ്ലസ് ഇനി 0.2ന്റെ സ്ക്വയർ കാണുമ്പോൾ ശ്രദ്ധിക്കണം, 0.2 × 0.2 എന്നാണ് അർത്ഥം. അപ്പൊ 2 × 2 എന്ന് പറഞ്ഞാൽ 4 ആണ്. അപ്പൊ റിസൾട്ടില് ഇവിടുത്തെ ഡെസിമലും ഇവിടുത്തെ ഡെസിമലും കൂടി നോക്കുമ്പോൾ 2 ഡെസിമൽ ചേർക്കണം. പക്ഷെ ഇവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇടത് ഭാഗത്ത് എന്ത് ചേർത്ത് കൊടുക്കണം? 0 ചേർത്ത് കൊടുക്കണം. നമ്മൾ 5ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ 0.2 × 0.2 = 0.04. അതേസമയം 0.7 × 0.7 ആണെങ്കിലോ ഒരു പ്രശ്നമില്ല. 7 × 7 49. 2 ഡെസിമല് 0.49. അവിടെ 0 ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ? ഇവിടെ ഓൾറെഡി എത്ര സ്ഥാനം ഉണ്ട്? 2 പ്ലേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ കിട്ടുന്നത് 0.04 അഥവാ 0.04. ഇനി നോക്കൂ, ഇത് 100 മുഴുവനുണ്ട്, ഇത് 4 മുഴുവനുണ്ട്. പക്ഷെ ഇത് മുഴുവൻ ഒന്നിനേക്കാൾ ചെറുതാണ്. അപ്പൊ 100 + 4 104 പ്ലസ് 0.04. 10 + 0.2നെ 10.2 എന്ന് എഴുതി കഴിഞ്ഞാൽ 104 + 0.04നെ നമുക്ക് എങ്ങനെ എഴുതാം? 104.04. 100 രൂപ 20 പൈസ എന്നുള്ളതിനെ നമ്മൾ എങ്ങനെ എഴുതുക? 100.20 എന്ന് എഴുതും. അതേപോലെ 104.04 എന്ന് നമുക്ക് എഴുതാം. അപ്പൊ എന്താണ് a+b the whole squareന്റെ പ്രയോജനം എന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ടെക്സ്റ്റിൽ വളരെ കുറച്ച് എക്സാമ്പിളുകളേ ഉള്ളൂ. നിങ്ങൾ കൂടുതൽ എക്സാമ്പിളുകൾ, പ്രത്യേകിച്ച് ഡെസിമൽ ഒക്കെ വരുന്നത്, ഇപ്പൊ 10.2 എടുക്കണ പോലെ 20.2, 20.4, 10.5 അങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി നിങ്ങൾ ചെയ്ത് പഠിക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിൽ കാൽക്കുലേറ്ററിൽ 10.2 × 10.2 മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടും കാൽക്കുലേറ്ററിൽ കിട്ടിയ റിസൾട്ടും ശരിയല്ലേ എന്ന് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പാഠത്തിന്റെ ശക്തി. അത്രയും നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടും. അടുത്ത വർഷങ്ങളിൽ നിങ്ങൾക്ക് ഇത് വളരെ നിസ്സാരമായിട്ട് ഇത് ഉപയോഗിക്കാനും നിങ്ങൾക്ക് സാധിക്കും.
ഇനി അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഐഡന്റിറ്റി, അതായത് സ്ക്വയറുമായി ബന്ധപ്പെട്ട ഐഡന്റിറ്റിയാണ് പഠിച്ചത്. ഇനി നമ്മൾ രണ്ട് നമ്പർ പാറ്റേണുകൾ പരിചയപ്പെടാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് നമ്പർ പാറ്റേണുകൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് ടീച്ചർ 2 വീഡിയോയിലായിട്ട് പറയുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.